സുഖമാണോ? സുഖമാണോ? വീട്ടിൽ അച്ഛന് സുഖമാണോ? വീട്ടിൽ അമ്മയ്ക്കു സുഖമാണോ? ജ്യേഷ്ഠനും മേത്തത്തിക്കും സുഖമാണോ? അയലൊത്തേക്കാർക്കെല്ലാം സുഖമാണോ? അപ്പുറത്തെ വീട്ടിലെ ചേട്ടന് സുഖമാണോ? ചേച്ചിക്ക് സുഖമാണോ? ചേച്ചിയുടെ കുട്ടികൾക്കും സുഖമാണോ? ചിറ്റമ്മന് സുഖമാണോ? ചിറ്റമ്മയ്ക്കു സുഖമാണോ? ചിറ്റമ്മയുടെ കുട്ടികൾക്കും സുഖമാണോ? കൂട്ടുകാരെ, നിങ്ങൾക്കു സുഖമാണോ? കാട്ടുപൂഞ്ചോലയ്ക്കു സുഖമാണോ? കാട്ടരുവിക്കു സുഖമാണോ? പൈക്കുളത്തിലെ പൊൻതാമരയ്ക്കു സുഖമാണോ? താമര നിന്റെ ഇടകൾക്കു സുഖമാണോ? തണ്ടുകൾക്കു സുഖമാണോ? വേരുകൾക്കു സുഖമാണോ? ഭൂമി നിനക്കു സുഖമാണോ? നീ എന്തിനീ കരയുന്നത്? ഞാൻ ഈ കവിത പാടുന്നതുകൊണ്ടോ? നിർത്തുകയാണ് ഞാൻ, കരയണ്ട. വിനോദിന്റെ സുഖമാണ്.